ഹായ് ഹലോ വെൽക്കം ടു അനഗാസ് മീഡിയ വേൾഡ്. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു നാടൻ കോഴിക്കറിയാണ്. കറിക്ക് ആവശ്യമായ നാടൻ കോഴി ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചത്, വെളുത്തുള്ളി ചതച്ചെടുത്തത്, ഇഞ്ചി ചതച്ചത്, 5 പച്ചമുളക്, തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്, ചുവന്നുള്ളി ചതച്ചെടുത്തത്, സവാള, മല്ലിയില, ഇനി പൊടികൾ മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പെരുംജീരകപ്പൊടി, ചിക്കൻ മസാല ഇത്രയുമാണ് എടുത്തു വച്ചിരിക്കുന്നത്. ഇനി ഇറച്ചി നമുക്ക് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. നാടൻ കോഴി ആയതുകൊണ്ട് 2-3 വിസിലെങ്കിലും കേൾക്കണം, എന്നാലേ വേവത്തുള്ളൂ. മറ്റേ ചിക്കൻ നമുക്ക് അത്രയും വേവിക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് വെന്ത് കിട്ടും. നാടൻ കോഴിക്ക് ഇച്ചിരി വേവ് കൂടുതൽ. ഇനി ഇതിലേക്ക് പട്ട, ഗ്രാമ്പൂ, ഏലക്ക, സ്റ്റാർ ഇതെല്ലാം കൂടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം മഞ്ഞൾപ്പൊടി, ഉപ്പിടുക. മഞ്ഞൾപ്പൊടി ഉപ്പുകൂടി ഇട്ട് നല്ലോണമൊക്കെ ഒന്ന് പുരട്ടിയിട്ട് അടച്ചു വെച്ച് വേവിക്കാം. ഇറച്ചി വേകുമ്പോഴത്തേക്കും മറ്റൊരടുപ്പിൽ നമുക്ക് സവാള വഴറ്റാം. എണ്ണ ചൂടായിട്ടുണ്ട്, ഇതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. പച്ചമുളക് കൂടെ ഇട്ടാം. പച്ചമുളകും ഉപ്പും ഇട്ട് ഒന്ന് വഴറ്റാം. ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് കൂടുതൽ പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഉപ്പിട്ടാൽ പെട്ടെന്ന് വാടിക്കിട്ടും. ഉപ്പ് ചിക്കനകത്ത് നേരത്തെ ഇട്ടതാ, എന്നാലും സവാള വാടാനും മാത്രമുള്ള ഉപ്പ്. ഇനി ചതച്ച് വെച്ചേക്കുന്ന ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കും. തക്കാളി നന്നായിട്ട് വാടി വരുന്നുണ്ട്. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കറിക്ക് ആവശ്യമായ മുളക് പൊടിയും മല്ലിപ്പൊടിയും നമുക്ക് വറുത്തെടുക്കാം. 2 സ്പൂൺ മുളക് പൊടിയും 2 സ്പൂൺ മല്ലിപ്പൊടിയുമാണ് എടുത്തേക്കുന്നത്. ഇങ്ങനെ വറുത്തെടുത്താൽ കറിയിൽ പച്ചമണം വരത്തില്ല. മുളക് പൊടിയുടെയൊക്കെ ഇങ്ങനെ ഇട്ട നല്ലൊരു ടേസ്റ്റാണ്. ഇറച്ചിക്കറി വെക്കുമ്പോൾ ഇങ്ങനെ വേറെ വറുത്തിടുന്നതാണ് നല്ലത്. നന്നായിട്ട് മൂത്തിട്ടുണ്ട്. സിമ്മിലിട്ടേ ചെയ്യാവുള്ളൂ, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. തീ വളരെ കുറച്ചിട്ടാണ്. നല്ലോണം മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് സവാള വഴറ്റിയതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കാം. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇറച്ചി വെന്തോന്ന് നോക്കാം. ഇറച്ചി ഒന്ന് വെന്തോന്ന് നോക്കാം. വെന്തിട്ടുണ്ട്. ഇതിനി സവാള വഴറ്റിയതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. നല്ല നെയ്യൊക്കെയുള്ള ചിക്കനാണ്, നാടൻ കോഴിയല്ലേ. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കും. മൂടി വെച്ച് വേവിക്കാം.
നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ല തിളച്ച് നല്ല നെയ്യൊക്കെ മേളിൽ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒന്നുകൂടെ മൂടി വെച്ച് വേവിക്കാം. ഇറച്ചി നന്നായിട്ട് വെന്ത് മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചിക്കൻ മസാലപ്പൊടിയും പെരുംജീരകപ്പൊടിയും ഇനി ഇട്ട് കൊടുക്കാം. പെരുംജീരകപ്പൊടിയൊക്കെ അവസാനമേ ഇടാവുള്ളൂ, എന്നാലേ ആ കറിക്ക് നല്ല ടേസ്റ്റ് വരുത്തുള്ളൂ. ഒരു സ്പൂൺ ചിക്കൻ മസാലപ്പൊടി, ഒരു സ്പൂൺ പെരുംജീരകപ്പൊടിയാണ് ഇടുന്നത്. ഇതിട്ട് കൊടുത്തിട്ട് അധികം തിളയ്ക്കുകയൊന്നും വേണ്ട. അതിനുശേഷം നമുക്ക് കടുക് വറുത്തിടാം. ഇനി ഇതിലേക്ക് തേങ്ങാക്കൊത്തും ചുവന്നുള്ളിയും വറുത്തിടാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനിയും തേങ്ങ അരിഞ്ഞു വെച്ചേക്കുന്നത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങയും ചുവന്നുള്ളിയും വറുത്തിടാമെങ്കിൽ കറിക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. തേങ്ങ മൂത്തിട്ടുണ്ട്. ഇതിനിയും കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനിയും ചുവന്നുള്ളിയും കൂടെ വറുത്തെടുക്കാം. ചുവന്നുള്ളി മൂത്ത് വരുന്നുണ്ട്. അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. ചുവന്നുള്ളിയും തേങ്ങാക്കൊത്തും മൂത്ത് നല്ല ഒരു മണമാണ്. മല്ലിയില ഇട്ട് നമുക്ക് കറി വാങ്ങാം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.